ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളെ കാണിക്കുന്നത് ഫാമിലുണ്ടായ 2 മാസം പ്രായമുള്ള എരുമക്കുട്ടിക്കും 1 മാസം പ്രായമുള്ള പശുക്കുട്ടിക്കും വിരമരുന്ന് കൊടുക്കുന്നതാണ്. നമ്മൾ വലിയ പശുക്കൾക്ക് വിരമരുന്ന് കൊടുക്കുന്നത് കാലിത്തീറ്റയിലേക്ക് വെച്ചാണ്. എന്നാൽ ഇവർക്ക് ഗുളിക ഡയറക്റ്റ് കൊടുത്താൽ കഴിക്കില്ല. അപ്പോൾ അത് കൊടുക്കാൻ വേണ്ടി നമ്മൾ ചെയ്യുന്നൊരു മെത്തേഡാണ്. ഇവർക്ക് നമ്മൾ കൊടുക്കുന്നത് ഫെൻബെൻഡസോളിന്റെ കണ്ടന്റ് അടങ്ങിയ ഫെൻഡാബൻ 150 mg ഗുളികയാണ്. ചെറിയ പശുക്കുട്ടിക്ക് 1 എരുമക്കുട്ടിക്ക് 3 എണ്ണമാണ് ഇത് കൊടുക്കുന്നത്. അത് കൊടുക്കാൻ വേണ്ടിയിട്ട് ചെറുപഴം എടുത്തിട്ടുണ്ട്. ചെറുപഴത്തിൻ്റെ തൊലി കളഞ്ഞ് ഇതിലോട്ട് ഈ ഗുളിക നിറയ്ക്കണം. ഇതുപോലെ ഗുളിക പൊട്ടിച്ച് പഴത്തിൽ ഇതുപോലെ നിറച്ച് വെക്കണം. വലിയ പശുക്കൾക്കൊക്കെ കാലിത്തീറ്റയിൽ മിക്സ് ചെയ്താണ് കൊടുക്കാറ്. അപ്പോൾ അവർ ഡയറക്റ്റ് കഴിക്കും. എന്നാൽ ഇവർ വായിലിട്ട് കൊടുത്ത തുപ്പി കളയുന്നത് കൊണ്ടാണ് ഇതുപോലെ പഴത്തിൽ നിറയ്ക്കുന്നത്. പഴമാകുമ്പോൾ പെട്ടെന്ന് ഇറങ്ങിപ്പോയിക്കോളും. നിറച്ച് പഴം പശുക്കുട്ടിക്ക് കൊടുക്കുകയാണ്. പഴത്തിൽ കൊടുക്കുമ്പോൾ ഇത് തുപ്പില്ല, എന്തായാലും പെട്ടെന്ന് ഇറക്കാൻ വേണ്ടിയിട്ടാണ് പഴത്തിൽ കൊടുക്കുന്നത്. ഒരു മാസം ആവുന്നുള്ളൂ ഈ കുഞ്ഞിന്. ഏകദേശം ഒരു 25 ദിവസമാണ്, 1 മാസം ആയിട്ടില്ല. 3 പഴത്തിലായിട്ട് 3 ഗുളികകൾ നിറച്ച് വെച്ചിട്ടുണ്ട്. പശുക്കുട്ടി കഴിച്ച പോലെ എരുമക്കുട്ടി കഴിക്കില്ല. എരുമക്കുട്ടിക്ക് 2 പേരാണ് കൊടുക്കാൻ. അതുകൊണ്ട് എരുമക്കുട്ടിയുടെ വായ പിടിച്ചു കൊടുക്കുകയാണ്. എരുമക്കുട്ടി പശുക്കളെ പോലെയല്ല, കുറച്ച് റിസ്ക്കാണ് എരുമക്കുട്ടിക്ക് കൊടുക്കാൻ. ഇതുപോലെ പിടിച്ചിട്ട് വേണം എരുമക്കുട്ടിക്ക് കൊടുക്കാൻ. പഴം ആയതുകൊണ്ടാണ് തുപ്പാൻ കിട്ടാറ്. എന്നാലും തുപ്പാൻ നോക്കും, നമ്മൾ വിട്ടുകൊടുക്കില്ല. വലിയ പശുക്കൾക്ക് കൊടുക്കുന്നതിലും ബുദ്ധിമുട്ടാണ് ചെറിയ പശുക്കൾക്ക് കൊടുക്കാൻ. പക്ഷെ ഇങ്ങനെയായിട്ടുള്ള സിമ്പിളായിട്ടുള്ള രീതിയിൽ കൊടുക്കുന്നതുകൊണ്ട് നമുക്ക് എളുപ്പത്തിൽ ആ മരുന്ന് കൊടുക്കാനും സാധിക്കുന്നുണ്ട്.